ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ക്ലാസ് തുടങ്ങാം കേട്ടോ. തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാമഖ്യം തഥാന്തി സപദാന്തികം വന്ദേഹം ശ്രീ ഗുരോ ശ്രീയുത പദകമലം ശ്രീ ഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സാകണരഘുനാഥാനിധം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിധംശ്ച ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരുഭ്യസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനി നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാചാത്യദശധാരിണി നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനി നമാചാര്യപാദായ നിതായ കൃപപ്രദായിനി ഗൗരകഥാദാമതായ നഗരഗ്രാമധാരിണി നാരായണം നമസ്കൃഭ്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേർ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭാഗവതം പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇവിടെ എന്താണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത്? ഹരേ കൃഷ്ണ. എന്താ പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത്? വിതുരർ എന്തിനു വേണ്ടിയിട്ടാ വന്നത്? ധൃതരാഷ്ട്രരെ മനസ്സിലാക്കി എന്താണ് ഈ നമ്മളുടെ മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം, എന്താണ് അന്തിമ ഇതെന്ന് പറയുന്നത് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകലാണ്, ഇതിൽ നിന്ന് രക്ഷപ്പെടണം എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തിനെ അതിനുവേണ്ടി സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ആര് വന്നത്? വിതുരര് വന്നത് അല്ലെ. എന്താ പറയുന്നത്? വിതുരരെ പോലുള്ള സാധുക്കളുടെ ഇതെന്താണ്? അവരെ പറ്റിയിട്ട് ഒരിക്കലും ചിന്തിക്കില്ല. എന്താണ് ചിന്തിക്കുന്നത്? മറ്റുള്ളവരെ മറ്റുള്ളവരെ, അതായത് ബദ്ധാത്മാക്കളായിട്ട് ഭൗതിക ജീവിതത്തിൽ മുഴുകി ഭഗവാനെ മറന്നിരിക്കുന്ന ആൾക്കാർക്ക് ആ ബോധം ഉണ്ടാക്കി അവരെ തിരിച്ചു കൊണ്ടുപോകണം എന്നുള്ള അത്രയും വലിയൊരു കർത്തവ്യമാണ് ഭഗവാൻ ആർക്ക് കൊടുത്തിട്ടുള്ളത്? വിതുരരെ പോലുള്ള സാധുക്കൾക്ക്. അതായത് സാധുക്കൾ എന്ന് പറയുന്നത് പാവപ്പെട്ട ആൾക്കാരെന്നല്ല കേട്ടോ അർത്ഥം. മഹർഷിമാര് എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ പറയുന്നത്. സന്യാസി എന്നുള്ള അർത്ഥത്തിലാണ് സാധു എന്ന് പറയുന്നത്. അപ്പൊ സന്യാസിമാർക്ക് കൊടുത്തിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ ഇതുവരെ നോക്കിയിരുന്നത് അല്ലെ. ഇനി അടുത്ത ശ്ലോകം പോവാട്ടോ. ശ്ലോകം 24. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. അഗ്നിർ ദൃഷ്ടോദത്തശ്ച. ചൊല്ലിക്കോളൂ. നമോ ഭഗവതേ വാസുദേവായ. സരോദാരാശ്ച ദൂഷിതാഃ. ദുഷിതാ. ഹൃദം ക്ഷേത്രം ധനം യേഷാം. തത്തൈരസുഭിക്കിയത്. ഹരേ കൃഷ്ണ. അഗ്നിഹി ഹി വിസൃഷ്ടക വെക്കുക, തത്തഹ നൽകപ്പെട്ടു, ച കരഹ വിഷം, ധാരാഹ വേളി കഴിച്ച പത്നി, ച ദൂഷിതാഹ അവമാനിച്ചു, ഹൃദം ബലാത്കാരമായി കൈയടക്കി, ക്ഷേത്രം രാജ്യം, ധനം സമ്പത്ത്, യേഷാം അവരുടേതായ, തത് അവരുടെ, ദത്തൈഹി നൽകപ്പെട്ടതിനാൽ, അസുഭിഹി ഉപജീവനം കഴിക്കുക, കിയത് അനാവശ്യമാകുന്നു. അവിടെ എന്താ പറയുന്നത്? വിവർത്തനം. ശ്രീല പ്രഭാതിക്ക് ജയ്. അഗ്നിക്കിരയാക്കിയും വിഷം നൽകിയും അങ്ങ് വധിക്കാൻ ശ്രമിച്ചവരുടെ ഔദാര്യത്താൽ ഉപജീവനം നടത്തി ഒരു അധപ്പതിച്ച ജീവിതം നയിക്കേണ്ട യാതൊരു
ആവശ്യവുമില്ല. അങ്ങ് അവരുടെ പത്നിയെ അപമാനിക്കുകയും രാജ്യവും സമ്പത്തും അപഹരിക്കുകയും ചെയ്തു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ എന്തൊക്കെ തെറ്റുകളാണ് ധൃതരാഷ്ട്രൻ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയാണ് ഇവര് ധൃതരാഷ്ട്രർക്ക്. അഗ്നിക്കിരയാക്കി. ആരെയാണ് അഗ്നിക്കിരയാക്കിയത്? കാട്ടിൽ എന്തുകൊണ്ടാണ് അവര് വീടുണ്ടാക്കിയിരുന്നത്? അവര് അരക്കൊണ്ടാണ് അല്ലെ? അത് എന്താണ്? ഒരു തരി തീപ്പൊരി വന്നാൽ മതി, അത് ഫുൾ കത്തും. അങ്ങനത്തെ അവസ്ഥയിലാണ് ഉണ്ടാക്കിയിരുന്നത്. എന്നിട്ട് വിതുരരാണ് എന്താണ് ഇത് ആർക്ക് അറിവ് കൊടുക്കുന്നത്? യുധിഷ്ഠിരന് അറിവ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് എന്തുണ്ടാക്കുന്ന? ഒരു തുരങ്കം ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടുക. അതിന് ഭാഗ്യത്തിന് എന്താ ഉണ്ടാവുന്നത്? ഒരു രാക്ഷസനും സ്ത്രീയും അവരെ 5 മക്കളും അവിടേക്ക് വരികയാണ്. വന്ന് അവരവിടെ രാത്രി തങ്ങുമ്പോഴാണ് ഈ സംഭവം നടക്കുന്നത് അല്ലെ? അപ്പൊ അങ്ങനെയാണ് അവർ രക്ഷപ്പെടുന്നത്. അപ്പൊ അങ്ങ് വധിക്കാൻ ശ്രമിച്ചവരുടെ ഔദാര്യത്താൽ, അപ്പൊ അങ്ങനെ വിഷം നൽകിയിട്ട്, പിന്നെ ഭീമന് വിഷം നൽകിയില്ലേ? അപ്പൊ അഗ്നിക്കിരയാക്കി വിഷം നൽകിയും അങ്ങ് വധിക്കാൻ ശ്രമിച്ചവരുടെ ഔദാര്യത്താൽ ഉപജീവനം നടത്തി അധപ്പതിച്ച ജീവിതം നയിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഇവര് അത്രയും ഉപദ്രവിച്ചേക്കണം ഇവര്. എന്നിട്ട് അവര് ഔദാര്യത്തിന് വന്നിരിക്കുക എന്ന് പറയുന്നത് എത്ര മോശമായ അവസ്ഥയാണ് എന്നുള്ളത് ചൂണ്ടിക്കാണിക്കുകയാണ് ഇവിടെ വിതുരര്. അങ്ങ് അവരുടെ പത്നിയെ അപമാനിക്കുകയും രാജ്യവും സമ്പത്തും അപഹരിക്കുകയും ചെയ്തു. പിന്നെ എന്താ ചെയ്തത്? പത്നിയെ അപമാനിച്ചു, ദ്രൗപദിയെ അപമാനിച്ചു അല്ലെ? അപ്പൊ നമ്മള് അക്രമികൾ ആരൊക്കെയാന്ന് പറയാറുണ്ട്? ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? ആരെയാണ് അക്രമികൾ എന്ന് പറയുന്നത്? മറ്റുള്ളവരുടെ സ്വത്ത് കൊള്ളയടിക്കുന്നവർ, മറ്റു ഭാര്യ അപഹരിക്കുന്നവർ, വീട് തീ വെക്കുന്നവര്, ഇനി മറ്റുള്ളവരെ കൊല്ലാൻ ശ്രമിക്കുക, വിഷം കൊല്ലാൻ ശ്രമിക്കുന്ന ആൾക്കാര്. പിന്നെന്താണ്? അന്യന്റെ ഭാര്യയെ എന്നുള്ളതാണ്, തീ വെക്കുക എന്നുള്ളതാണ്. വീട് തീ വെക്കുന്ന ആൾക്കാര്, മറ്റവരുടെ സ്വത്ത് കൊള്ളയടിക്കുന്ന ആൾക്കാര്, അന്യന്റെ ഭാര്യയോട് അനാവശ്യമായിട്ട് പെരുമാറുന്ന ആൾക്കാര്, അല്ലെങ്കിൽ അപഹരിക്കുന്ന ആൾക്കാര്, ആൾക്കാരൊക്കെയാണ് അല്ലെ അക്രമികൾ എന്ന് പറയുന്നത്. അപ്പൊ ഇതിലെല്ലാം വന്നിട്ടുണ്ട്. നോക്കൂ, അഗ്നിക്കിരയാക്കി, വിഷം നൽകി, വധിക്കാൻ ശ്രമിച്ചു അല്ലെ? പിന്നെന്താണ്? ഭാര്യയെ അപഹരിക്കാൻ ശ്രമിച്ചു. അതുപോലെ തന്നെ എന്താ ഉണ്ടായത്? അവരെ കൃഷിസ്ഥലങ്ങള് എന്താണ് തട്ടിയെടുക്കുക എന്നുള്ളതാണ് ഒരു ഇതായിട്ട് പറയുക. അപ്പൊ അതാണ് അവരുടെ സ്ഥലങ്ങൾ തട്ടിയെടുക്കാൻ ശ്രമിച്ചു അല്ലെ? അതിനുശേഷം പിന്നെന്താണ്? അവരുടെ എല്ലാം അപഹരിച്ചു, സമ്പത്തും അപഹരിച്ചു, രാജ്യവും സമ്പത്തും അപഹരിച്ചു. അപ്പൊ ഇവര് പൂർണ്ണമായിട്ടും അക്രമിയാണ് എന്നുള്ളത് കാണിക്കുകയാണ് ഇവിടെ ആര്? വിതുരര്, ധൃതരാഷ്ട്രര് പറ്റിയിട്ട്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥ ഒരാളുടെ ജീവിതത്തിലെ ഒരു ഭാഗത്തെ പരിപൂർണമായും ആത്മസാക്ഷാത്കാരത്തിനായും ഈ മനുഷ്യരൂപത്തിലുള്ള ജീവിതത്തിൽ മോക്ഷം കൈവരിക്കുന്നതിനും വേണ്ടി മാറ്റിവെക്കുന്നു. അതാണ് വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥ എന്ന് പറയുന്നത്. എന്താണ്? ആദ്യത്തെ ബ്രഹ്മചര്യാണ്, പിന്നെ ഗൃഹസ്ഥ ആശ്രമം വരും, അത് കഴിഞ്ഞാൽ എന്താണ്? വാനപ്രസ്ഥം വരുന്നു അല്ലെ? വാനപ്രസ്ഥം കഴിഞ്ഞിട്ട് ലാസ്റ്റ് എന്താ വരുന്നത്? സന്യാസം. ഇതാണ് അറ്റ്ലീസ്റ്റ് വാനപ്രസ്ഥം വരയ്ക്ക് എല്ലാവരും ഒരു ഏജ് കഴിഞ്ഞാൽ. അപ്പൊ 25, 25, 25, 25 അങ്ങനെയാണ് കലിയുഗത്തിൽ അതിനെ തിരിച്ചിട്ടുള്ളത്. ആദ്യത്തെ 25 കൊല്ലം എന്ന് പറയുന്നത് നമ്മൾ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് പൂർണ്ണമായിട്ടും ബ്രഹ്മചാരി ആയിരുന്നുകൊണ്ട് അറിവ് സമ്പാദിക്കാനായിട്ടാണ്, ജീവിതം എങ്ങനെ നയിക്കണം. അപ്പൊ അതെന്ന് പറയുമ്പോൾ നമ്മളുടെ ഈ ഇന്നത്തെ കാലത്ത് അത് എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? ഏറ്റവും നല്ല ഡിഗ്രി, ഏറ്റവും നല്ല ജോലി സമ്പാദിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ യഥാർത്ഥത്തില് മനുഷ്യ ജീവിതത്തിന്റെ ധർമ്മം എന്താണ്? ആ അറിവാണ് നമ്മൾ സമ്പാദിക്കേണ്ടത്. ആ ജ്ഞാനാണ് സമ്പാദിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യത്തെ 25 കൊല്ലം നമ്മൾക്ക് നൽകിയിട്ടുള്ളത്. എങ്ങനെ മറ്റുള്ളവരോട് പെരുമാറണം, എങ്ങനെ ബാലൻസ് ആയിട്ട് ഇരിക്കാം എന്നുള്ളതൊക്കെയാണ് അതിൽ പഠിക്കേണ്ടത്. അപ്പൊ അതാണ് ആദ്യത്തെ 25 കൊല്ലം. അത് കഴിഞ്ഞിട്ടുള്ള 25 കൊല്ലം ഗൃഹസ്ഥാശ്രമമാണ്. ആ ഗൃഹസ്ഥാശ്രമത്തിലാണ് എന്താ ചെയ്യേണ്ടത്? ആ ഗൃഹസ്ഥാശ്രമം ശരിക്കും എന്തിനു വേണ്ടിയിട്ടാണെന്നാണ് പറയുന്നത്? ഒരു ദൈവ ഭക്തിയുള്ള ഒരു കുട്ടിയെ ഉണ്ടാക്കാനായിട്ടുള്ളതാണ്. നമുക്ക് അതിനുള്ള ഒരു അനുഗ്രഹം തരികയാണ് ഭഗവാൻ. അത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. എന്താണ്? ഭഗവാന് അതായത് ഇപ്പൊ ഒരുപാട് ജീവാത്മാക്കൾ ഉണ്ട് എന്ന് പറഞ്ഞു അല്ലെ? നമ്മൾ തെറ്റ് ചെയ്തിട്ടുള്ള ജീവാത്മാക്കളാണ് നമ്മുടെ ഈ ഭൗതിക ലോകത്ത് വരുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരുപാട് ആൾക്കാർ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് ജീവിക്കണമെങ്കിൽ എന്ത് വേണം? ഒരു ശരീരം വേണം. അപ്പൊ മനുഷ്യജന്മത്തിന് കിട്ടാൻ യോഗ്യതയുള്ള ആൾക്കാർക്ക് മനുഷ്യജന്മം തന്നെ കിട്ടണം അല്ലെ? അപ്പൊ അവർക്ക് എങ്ങനെയാണ് ഒരു ശരീരം ലഭിക്കുക? ഇങ്ങനത്തെ ഒരു ഗൃഹസ്ഥാശ്രമത്തിൽ ആൾക്കാർ വരുമ്പോഴാണ് ഒരു അമ്മയുടെ ഗർഭത്തില് ആ ഒരു ശിശുവായിട്ട് ജനിച്ചിട്ട് അടുത്തൊരു ജന്മം വരാനായിട്ട് സാധിക്കുള്ളൂ അല്ലെ? അപ്പൊ അതുകൊണ്ട് അതിന് വേണ്ടിയിട്ടാണ് നമ്മൾക്ക് ഈ ഗൃഹസ്ഥാശ്രമ വ്യവസ്ഥ ശരിക്കും തന്നിട്ടുള്ളത്. അല്ലാതെ അത് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല. അപ്പൊ ആ ജീവാത്മാവിനെ നമ്മൾക്ക് അപ്പൊ തരുന്ന റെസ്പോൺസിബിലിറ്റി എന്താണ്? ആ ജീവാത്മാവിനെ എന്താക്കി മാറ്റണം? ഒരു ശുദ്ധ ഭക്തനാക്കി മാറ്റി ഭഗവാന്റെ ധാമത്തേക്ക് തിരിച്ചു പോകാനുള്ള കഴിവുണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഒരു പാരന്റിങ് എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത്, ശാസ്ത്രങ്ങളില് പറയുന്നത്.
അപ്പം അതാണ്. ഇനി അടുത്തത് എന്താണ്? വാനപ്രസ്ഥം. വാനപ്രസ്ഥത്തിൽ എന്താണ്? 50 വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ എല്ലാ റെസ്പോൺസിബിലിറ്റികളും കഴിച്ചിട്ട് എന്ത് ചെയ്യണം? ഭഗവാന് വേണ്ടിയിട്ട് ഭഗവാന്റെ അടുത്തേക്ക് പോകാനുള്ള ശ്രമങ്ങൾ തുടങ്ങണം എന്നുള്ളതാണ് വാനപ്രസ്ഥം കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥയില് എന്താണ്? ജീവിതത്തിന്റെ ഒരു ഭാഗം എന്തിനു വേണ്ടിയിട്ടാണ്? പൂർണ്ണമായിട്ടും ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ജീവിക്കാൻ വേണ്ടിയുള്ളതാണ്. വാനപ്രസ്ഥം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്താ വരുന്നത്? സന്യാസാണ്. സന്യാസമാകുമ്പോഴേക്കും നമ്മൾ വേറെ ഏത് ബന്ധങ്ങളിലും വിരക്തി വന്ന് ഭഗവാൻ മാത്രം എന്നുള്ള ലെവലിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ടാവണം എന്നുള്ളതാണ്. അപ്പൊ ജീവിതത്തിന്റെ മുറപ്രകാരമുള്ള വിഭജനമാണത്. എന്നാൽ ധൃതരാഷ്ട്രയെ പോലെയുള്ള വ്യക്തികൾ അവരുടെ ആയാസകരമായ വാർദ്ധക്യത്തിൽ പോലും ശത്രുവിന്റെ ഔദാര്യം സ്വീകരിക്കുന്ന നിന്ദ്യമായ അവസ്ഥയിൽ ആയാലും ഗൃഹത്തിൽ കഴിയുവാൻ ആഗ്രഹിക്കുന്നു. വീട് വിട്ടു പോകാൻ, വാനപ്രസ്ഥത്തിന് പോകാനായിട്ട് ആഗ്രഹിക്കുന്നില്ല അല്ലെ? ആര്? ധൃതരാഷ്ട്രര്. ഈ വസ്തുതയെ ചൂണ്ടിക്കാണിക്കാൻ വിതുരർ ആഗ്രഹിക്കുകയും അത്തരം അപമാനഭരിതമായ ഔദാര്യം സ്വീകരിക്കുന്നതിനേക്കാൾ ഉത്തമം പുത്രന്മാരെ പോലെ മരണം വരിക്കുകയാണെന്ന് അദ്ദേഹത്തെ ഉദ്ബോധിപ്പിക്കുകയും ചെയ്തു. അപ്പൊ അതെന്താ പറയുന്നത്? നിങ്ങളുടെ മക്കളൊക്കെ എത്രയോ ഭേദമാണ്. എത്ര കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ദുശാസനും ദുര്യോധനൊക്കെ ഇതിനേക്കാൾ എത്രയോ ഭേദമാണ്. അറ്റ്ലീസ്റ്റ് അവര് മരിച്ചു പോവുകയല്ലേ ചെയ്തത്. ഇങ്ങനത്തെ എന്താണ് നമ്മുടെ ശത്രുക്കൾ എന്ന് വിചാരിച്ചിരുന്ന ആൾക്കാരുടെ ഔദാര്യം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നില്ലല്ലോ അവരൊന്നും. 5000 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ധൃതരാഷ്ട്രനാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇക്കാലത്ത് ഓരോ ഭവനത്തിലും ധൃതരാഷ്ട്രന്മാരുണ്ട്. ശരിയല്ലേ പറയുന്നത്? നമ്മൾക്ക് ആർക്കെങ്കിലും എന്താണ് 50 വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാല് ഒരു വാനപ്രസ്ഥം എന്നുള്ള മനസ്സ് ഗൃഹം വിട്ടു പോകണ്ട. നമ്മുടെ മനസ്സിൽ നമ്മളുടെ ആഗ്രഹങ്ങൾ നമ്മൾ ഉപേക്ഷിക്കുന്നുണ്ടോ? ഒന്നും വേണ്ട. നമ്മളുടെ ഡ്രസ്സിനോടുള്ളത്, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ആഭരണങ്ങളോടുള്ളത്, ഈ ആഗ്രഹങ്ങളൊക്കെ നമ്മൾക്ക് 50 വയസ്സ് കഴിയുമ്പോഴേക്കും നിൽക്കുന്നുണ്ടോ? ഇല്ല. അപ്പോഴാണ് നമ്മൾക്ക് കൂടുന്നത്. കാരണം അതുവരെയും ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ആണ്. മക്കളെ വലുതാക്കണം. അവരൊക്കെ ഒരു ലെവലെത്തി കഴിയുമ്പോഴാണ് ഇനി റിട്ടയർമെന്റ് ലൈഫ് എൻജോയ് ചെയ്യണം എന്നുള്ള മാതിരത്തെ ഒരു ആറ്റിറ്റ്യൂഡാണ് അധികം പേർക്കും കാണുക അല്ലെ. അതെന്ന് പറയുന്നത് ഏത് വരയ്ക്കാണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്? മരിക്കുന്നത് വരയ്ക്കുമാണെന്നുള്ളതാണ്. നമ്മുടെ ആഗ്രഹങ്ങളൊന്നും നമ്മൾ ഉപേക്ഷിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് ഇക്കാലത്ത് ഓരോ ഭവനത്തിലും ധൃതരാഷ്ട്രന്മാരുണ്ട് എന്ന് പറയുന്നത്. വിശേഷിച്ചും രാഷ്ട്രീയക്കാർ മരണത്തിന്റെ കരങ്ങളാൽ ബലാത്കാരമായി വലിച്ചിഴക്കപ്പെടുന്നത് വരെയോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രതിയോഗികളാൽ വധിക്കപ്പെടുന്നത് വരെയോ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്ന് വിരമിക്കുന്നില്ല. ശരിയല്ലേ പറയുന്നത്? മനുഷ്യ ജീവിതത്തിന്റെ ഒരവസാനം വരെ കുടുംബജീവിതത്തിൽ അള്ളിപ്പിടിച്ചിരിക്കുന്നത് അത്യന്തം നീചമായ അധപ്പതനമാകുന്നു. ആകയാൽ ഇന്നും അത്തരം ധൃതരാഷ്ട്രന്മാർക്ക് ശിക്ഷണം നൽകുവാൻ വിതുരന്മാരുടെ സമ്പൂർണ്ണ ആവശ്യകതയുണ്ട്. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ഭഗവത്ഗീത ക്ലാസ്സിൽ വന്നിരുന്ന് അല്ലെങ്കിൽ ഭാഗവത ക്ലാസ് പഠിക്കുമ്പോഴാണ് നമ്മൾക്ക് അറിയുന്നത് അല്ലെ ഇത്രയും വിഷയങ്ങളുണ്ട്. നമ്മുടെ ശരീരമല്ല ആത്മാവാണെന്നുള്ളത് പോലും നമ്മൾ ഇവിടെ വന്നതിന് ശേഷമാണ് പഠിക്കുന്നത്. നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം എന്താണെന്ന് നമ്മൾ പഠിക്കുന്നത് ഇവിടെ വന്നിട്ടാണ്. അതുവരെയ്ക്കും നമ്മൾ എന്താണ് വിചാരിക്കുന്നത്? നമ്മൾക്ക് എത്രത്തോളം നന്നായിട്ട് നമ്മൾ ആരെയും ഉപദ്രവിക്കുന്നില്ല, ആ ലെവലിൽ വരയ്ക്കും നമ്മൾ ഓക്കെയാണ്. മറ്റുള്ളവരെ നമ്മൾ സങ്കടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല, മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നില്ല എന്നുള്ളത്. പക്ഷെ എന്താണ്? നമ്മൾ ഏറ്റവും നന്നായിരിക്കണം, ഏറ്റവും സന്തോഷമായിരിക്കണം, ആർഭാടമായിട്ടിരിക്കണം, ഒരുപാട് ഇഷ്ടപ്പെട്ട യാത്രകൾ ചെയ്യണം. അതൊരിക്കലും ഒരു പുണ്യസ്ഥലമാണെന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കാറില്ല. നമ്മൾ എന്താണ് നമ്മൾക്ക് പൈസ നമ്മൾ എന്താ വിചാരിക്കുന്നത്? ഒരു വേൾഡ് ടൂർ പോകണം, അമേരിക്കയിൽ പോകണം, അല്ലെങ്കിൽ ഓസ്ട്രേലിയ പോകണം, അവിടുത്തെ വിഭവങ്ങൾ ആസ്വദിക്കണം, അങ്ങനെയൊക്കെയല്ലേ തോന്നാറ് അല്ലേ? അത്രയ്ക്കും പറ്റാത്ത ആൾക്കാരാണെങ്കിൽ ഒന്നുമില്ലെങ്കിലും നമ്മുടെ കേരളത്തിന്റെ ഉള്ളിലോ അല്ലാന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ ഉള്ളിലോ ഒക്കെ ഒന്ന് ചുറ്റിക്കറങ്ങണം. അങ്ങനത്തെ ആഗ്രഹങ്ങളാണ് ഉണ്ടാവുക അല്ലെ? ഹരേ കൃഷ്ണ. എല്ലാവരും മ്യൂട്ടിലായിരിക്കണം. ആകയാൽ ഇന്നും അത്തരം ധൃതരാഷ്ട്രന്മാർക്ക് ശിക്ഷണം നൽകാൻ ആര് വേണം? വിതുരന്മാരുടെ സമ്പൂർണ്ണ ആവശ്യകതയുണ്ട്. അറ്റ്ലീസ്റ്റ് വന്നു കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഭഗവാനോട് നന്ദി പറയാം. ഇത്തരം ഒരു ക്ലാസ്സിൽ വന്നിരുന്നു കൊണ്ട് ഇത് എന്താണെന്നുള്ളതെങ്കിലും നമുക്ക് ഒരു അറിവ് നമുക്ക് ലഭിച്ചിട്ടുണ്ട് അല്ലെ? എന്താണ് ലൈഫിന്റെ ഉദ്ദേശം എന്നുള്ളത്, ഇങ്ങനെ ജീവിച്ചു മരിക്കാനുള്ളതല്ല നമുക്ക് മനുഷ്യജന്മം എന്നുള്ളത് ലെവലിലെങ്കിലും നമുക്ക് അറിവ് ലഭിച്ചിട്ടുണ്ട് അല്ലെ ഇവിടെ വന്നിട്ട്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 25. തസ്യാഭി തവ ദേഹോയം. ചൊല്ലിക്കോളൂ. കൃപണസ്യ ജിജീവിഷോഃ പരൈത്യാനിച്ഛതോ ജീർണോ ഹരേ കൃഷ്ണ. തസ്യ ഇതിന്റെ, അഭി അത് അങ്ങനെ ആയിരുന്നാലും, തവ അങ്ങയുടെ, ദേഹ ദേഹം, അയം ഈ, കൃപണസ്യ ലുബ്ധനായ ഒരാളുടെ, ജിജീവിഷോഹോ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന അങ്ങയുടെ, പരൈതി ക്ഷയിക്കും, അനിച്ഛതഃ ഇഷ്ടമില്ലെങ്കിൽ പോലും, ജീർണഹ ജീർണിച്ചു, ജരയ പഴകിയ, വാസസി വർത്തങ്ങൾ, ഇവ പോലെ,
വിവർത്തനം. അങ്ങ് മരിക്കുവാൻ വിമുഖനായിരിക്കുകയും അന്തസ്സും അഭിമാനവും വിലയായി നൽകിപ്പോലും ജീവിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്താലും അങ്ങയുടെ ലുബ്ധമായ ശരീരം തീർച്ചയായും ഒരു പഴയ വസ്ത്രത്തെ പോലെ ക്രമേണ ക്ഷയിക്കുകയും ജീർണിക്കുകയും ചെയ്യും. നമ്മുടെ ഉള്ളിലുള്ള ആഗ്രഹങ്ങൾക്ക് അന്തമില്ല അല്ലെ? അതിന് ഒരു സാച്ചുറേഷൻ എന്ന് പറയണതില്ല. കാരണം ആഗ്രഹങ്ങൾ ഇങ്ങനെ കൂടി കൂടി വരിക ചെയ്യുക. നമ്മൾക്ക് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അതിനേക്കാളും കുറച്ചും കൂടി വലുത് വേണമെന്ന് തോന്നും, അതിനേക്കാളും കുറച്ചും കൂടി വലുത് വേണമെന്ന് തോന്നും. അങ്ങനെയാണ് മനുഷ്യന്റെ അവസ്ഥ അല്ലെ? എന്താണ് പറയുക? 10 കിട്ടുകയിൽ 100 മതി എന്നും 100 കിട്ടുകയിൽ സഹസ്രം മതി എന്നും എന്നാണ് പറയുന്നത് അല്ലെ? 100 കിട്ടിയ 1000 ആണ് വേണ്ടത്, 1000 കിട്ടിയാലോ 10000. അതിനൊരു അർത്ഥമില്ല നമ്മൾക്ക്. അപ്പൊ അതുകൊണ്ട് നമ്മൾക്ക് മരിക്കാനും ഇഷ്ടമല്ല. കാരണം എന്താണ്? നമ്മളുടെ ആഗ്രഹം എന്താണ്? ഒരുപാട് കാലം ജീവിച്ച് ഇങ്ങനെ സന്തോഷമായിട്ട് ഇരിക്കണം, ആസ്വദിക്കണം എന്നുള്ളതാണ്. അന്തസ്സും അഭിമാനവും. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥ വന്നു കഴിയുമ്പോൾ നമ്മൾക്ക് വേറെ വഴിയില്ല. നമ്മൾക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത ഒരു സാഹചര്യത്തിൽ ഇരിക്കേണ്ടി വരികയാണെന്നുണ്ടെങ്കിലും നമ്മളുടെ ജീവൻ കളയാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ആ സാഹചര്യവുമായിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. അന്തസ്സും അഭിമാനവും വിലയായി നൽകിപ്പോലും ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ധൃതരാഷ്ട്രയെ പറ്റിയിട്ടാണ് ഇവിടെ പറയുന്നത്. താൻ ദ്രോഹിച്ച അവരുടെ വീട്ടിൽ തന്നെ പോയാണ് ഇരിക്കുന്നത് അല്ലെ? അങ്ങയുടെ ലുപ്തമായി. പക്ഷേ ഇതൊക്കെ നമ്മുടെ മനസ്സുകൊണ്ട്, നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ മനസ്സിന്റെ ചിന്തകളുമാണ്. പക്ഷെ നമ്മുടെ ശരീരം എങ്ങനെയാണുള്ളത്? തീർച്ചയായും പഴയ വസ്ത്രത്തെ പോലെ ക്രമേണ ക്ഷയിക്കും. നമ്മൾ എത്ര 30 വയസ്സിൽ ഇരിക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ 30 വയസ്സിൽ നമുക്ക് ഇരിക്കാൻ പറ്റുമോ? ഇല്ല. മനസ്സിൽ ആഗ്രഹങ്ങൾ വെക്കണം. അതെന്താണ്? ശരീരം ക്ഷയിക്കും അല്ലെ? നമ്മള് അതുമല്ല, ഒരു 65 വയസ്സ് 70 വയസ്സൊക്കെ ആയി കഴിയുമ്പോൾ പെട്ടെന്നാണ് ശരീരങ്ങൾക്ക് മാറ്റം വരിക. പെട്ടെന്ന് നടക്കാൻ വയ്യുണ്ടാവുന്നു. നമ്മൾക്ക് എന്താണ്, ഒരു 10 അടി നടക്കുമ്പോഴേക്കും കിതയ്ക്കുന്നു. അങ്ങനത്തെ ഒരുപാട് നമ്മൾ കഷ്ടപ്പെടാൻ തുടങ്ങും അല്ലെ? അങ്ങനത്തതില് എന്തായാലും എന്താണ്, ഒരു പഴയ വസ്ത്രത്തെ പോലെ ആവാണ് നമ്മുടെ ശരീരം എന്നാണ് പറയുന്നത്. അതാണ് ക്രമേണ ക്ഷയിക്കുകയും ജീർണിക്കുകയും ചെയ്യും. ഭാവാർത്ഥം. ശ്രീല പ്രഭാതിക്ക് ജയ്. കൃപണസ്യ ജിജീവിഷോഹോ എന്നീ പദങ്ങൾ അർത്ഥവത്താണ്. കൃപണരെന്നും ബ്രാഹ്മണരെന്നും 2 വിഭാഗം വ്യക്തികളുണ്ട്. കൃപണർ അഥവാ ലുബ്ധനായ വ്യക്തിക്ക് ഭൗതിക ശരീരത്തിന്റെ മതിപ്പറിയില്ല. അതാണ്. നമ്മൾക്ക് എന്തിനാണ് ഈ ശരീരം തന്നിട്ടുള്ളത് നമ്മൾക്ക് അറിയില്ല. എന്തിനു വേണ്ടിയിട്ടാണ്? ശരിയാണ്. അപ്പൊ നമ്മൾക്ക് ചോദിക്കാം, എന്താ ശരീരത്തിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്? അപ്പൊ ശരീരത്തിന്റെ വില അറിയുന്ന കാരണം കൊണ്ടല്ലേ? നമ്മള് ആത്മാവും കൂടി ഇല്ലാന്ന് വിചാരിച്ചിട്ട് ശരീരമാണ് ആത്മാവ് എന്ന് വിചാരിച്ചിരിക്കുകയാണ്. നമ്മൾ എന്ന് പറഞ്ഞ ശരീരമാണെന്ന് വിചാരിക്കുന്ന ലെവലാണ് നമ്മളുള്ളത് അല്ലെ? എന്നിട്ട് പിന്നെ എന്താ ഇങ്ങനെ പറയണേ ചോദിക്കാം. പക്ഷെ എന്താണ് ശരിക്കും നമ്മൾക്ക് ഈ ഭൗതിക ശരീരം തന്നിട്ടുള്ളത് എന്തിനു വേണ്ടിയിട്ടാണ്? ഒരു മനുഷ്യ ശരീരം എസ്പെഷ്യലി തന്നിട്ടുള്ളത് എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. എല്ലാ കർമ്മങ്ങളും ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്ത് നമ്മളുടെ പാപഫലങ്ങൾ ഇല്ലാണ്ടാക്കാൻ, പുണ്യഫലങ്ങൾ ഇല്ലാണ്ടാക്കാൻ, ഒന്നുമില്ലാതെ അകർമ്മം എന്നുള്ള ലെവലിലേക്ക് വന്നിട്ട് നമ്മൾക്ക് പുണ്യമോ പാപമോ ഇല്ലാത്ത അവസ്ഥയിൽ വന്നാലാണ് നമ്മൾക്ക് ഈ ലോകത്തിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടുള്ളൂ അല്ലെ? ഈ ഭൗതിക ലോകത്തിൽ നിന്ന് ആ ഒരു അവസ്ഥയ്ക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഈ ഭൗതിക ശരീരം തന്നിട്ടുള്ളത്. പക്ഷെ നമ്മൾക്കത് അറിയില്ലല്ലോ. എന്നാൽ ബ്രാഹ്മണന് തന്റെ ഈ ഭൗതിക ശരീരത്തിന്റെയും യഥാർത്ഥ മതിപ്പറിയാം. എന്നാൽ ഒരു ബ്രാഹ്മണൻ എന്ന് പറയുന്നത് ബ്രാഹ്മണ കുലത്തിൽ ജനിച്ച ആളല്ല, ബ്രാഹ്മണ ക്വാളിറ്റി ഉള്ള ആളാണ് കേട്ടോ. അപ്പൊ ബ്രാഹ്മണ ക്വാളിറ്റി ഉള്ള സത്വഗുണത്തിലുള്ള ഒരാൾക്ക് എന്താ അറിയാം? ഈ നമ്മുടെ ശരീരത്തിന്റെ ഉദ്ദേശം എന്താണെന്ന് കറക്റ്റ് ആയിട്ട് അറിയാം. തന്റെ ഭൗതിക ശരീരത്തെക്കുറിച്ച് അബദ്ധമായ വിലമതിപ്പുള്ള കൃപണൻ ഇന്ദ്രിയാസ്വാദനത്തെ തന്റെ പരമാവധി ശക്തിയോടെ ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നു. ആകയാൽ വാർദ്ധക്യകാലത്ത് പോലും ഔഷധ ചികിത്സയിലൂടെയോ മറ്റു മാർഗങ്ങളിലൂടെയോ യൗവനം വീണ്ടെടുക്കാൻ ആഗ്രഹിക്കുന്നു. ഭൗതിക ശരീരത്തിന്റെ മൂല്യം നിർണ്ണയിക്കാൻ അറിയാതെ എന്ത് വില കൊടുത്തും ജീവിക്കാൻ ആഗ്രഹിക്കുകയാൽ ധൃതരാഷ്ട്രരെ ഇവിടെ കൃപണൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് അപ്പൊ ധൃതരാഷ്ട്രത്തിലെ ഏത് കാറ്റഗറിയിലാണ് വരുന്നത്? കൃപണനാണ്. കാരണം എത്ര വയസ്സായി കഴിഞ്ഞു കഴിഞ്ഞിട്ടും നമ്മുടെ ശരീരം, ഈ മനുഷ്യ ശരീരം എന്തിനാ തന്നതെന്ന് അറിയില്ല. നമ്മൾ മൃഗതുല്യമായിട്ടാണ് ജീവിക്കുന്നത്. മൃഗങ്ങൾ നമ്മളുടെ കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? കഴിക്കുന്നു, എല്ലാവരും കഴിക്കുന്നു, ആഹാരം കഴിക്കുന്നു, പ്രത്യുൽപാദനം നടത്തുന്നു, ആസ്വദിക്കുന്നു, മരിക്കുന്ന ലെവലിലേക്ക് പോവാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എന്താണ്? ഒരു ഭക്ഷണം കഴിക്കുക, ആസ്വദിക്കുക, ഉറങ്ങുക. അതാണ് എന്താണ് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഒരു മൃഗങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ശരിക്കും പറഞ്ഞാല് ഇന്നത്തെ കലിയുഗത്തിലെ ആൾക്കാരെ വെച്ച് നോക്കിക്കഴിഞ്ഞാല് മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? ഭഗവാനെ കുറിച്ച് നമ്മളിപ്പോ വന്നിട്ടുണ്ട് കുറച്ച് പേരാണ് അല്ലെ ഭഗവാനെ കുറിച്ച് അറിയാനും മനസ്സിലാക്കാനൊക്കെ ശ്രമിക്കുന്നത്. യൂഷ്വലി നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് എന്താണ്? രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുന്നത്? ഭക്ഷണം പാകം ചെയ്യുന്നു അല്ലെ? ആഹാരം കഴിക്കുക. അതുകൊണ്ട് പിന്നെ ജോലിക്ക് പോകും. നിറയെ ആൾക്കാരും ജോലിക്ക് പോകും. എന്തിനു വേണ്ടിയിട്ടാണ്? പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതെന്തിനു വേണ്ടിയിട്ടാണ്?
ഭക്ഷണങ്ങളും ജീവിക്കാൻ സൗകര്യങ്ങളും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ പോകുന്നത്. അത് കഴിഞ്ഞ് ഉച്ചയാകുമ്പോൾ ഭക്ഷണം കഴിക്കുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുന്നത്? വൈകുന്നേരം വരുന്നു. പിന്നെ നമ്മളെ എങ്ങനെയാണ് മുഴുകുന്നത്? നമ്മൾ വീട്ടിലെ പണികളുണ്ടാവും, അതോടൊപ്പം ടി വി ഓൺ ചെയ്യുന്നു, ഏതെങ്കിലും എന്റർടൈൻമെന്റ് ചാനൽ കാണുന്നു, അവരെന്ത് ചെയ്യുന്നു, ഇവർ എന്ത് ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. അതിനുശേഷം ഉറങ്ങുന്നു. കറക്റ്റ് അല്ലേ പറയുന്നത്? ഭക്ഷണം കഴിച്ച് ഉറങ്ങും അല്ലേ? ഇത്രയും നമുക്ക് ചെയ്യുള്ളൂ. ഇത് തന്നെയാണ് മൃഗങ്ങളും ചെയ്യുന്നത്. നമ്മൾ ടി വി കാണുന്നതിന് പകരം അവർ വേറെ എന്തെങ്കിലും തരത്തിൽ പുറത്ത് ചുറ്റി കടങ്ങുണ്ടാവുന്നത് മാത്രം. അത്രയല്ലേ വ്യത്യാസമുള്ളൂ. അതെ. നമ്മൾ ഒരു വീടിന്റെ ഉള്ളിൽ വന്ന് കിടന്നുറങ്ങുന്നു, ഒരു പുറത്ത് കിടന്നുറങ്ങുന്നു. അത്രയല്ലേ വ്യത്യാസമുള്ളൂ. അപ്പൊ ശരിക്കും എന്തിനാണ് ഇങ്ങനത്തെ ഒരു മനുഷ്യ ജന്മത്തിന് ശരിക്കും വിശേഷ ബുദ്ധിയുടെ ആവശ്യം ഉണ്ടോ? ഇല്ല അല്ലേ? ശരിക്കും വിശേഷ ബുദ്ധിയുടെ ആവശ്യമില്ല അങ്ങനത്തെ ഒരു ജീവിതത്തിന്. അതുകൊണ്ടാണ് ഇവിടെ എന്ത് പറയുന്നത്? ധൃതരാഷ്ട്രരെ കൃപണൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് തന്റെ നിശ്ചിത ആയുസ്സിൽ കൂടുതൽ ജീവിക്കാൻ കഴിയില്ലെന്നും മരണത്തിന് തയ്യാറെടുക്കണമെന്നും കാണുവാനായി അദ്ദേഹത്തിന്റെ കണ്ണുകൾ തുറപ്പിക്കുവാൻ വിതുരർ ശ്രമിക്കുകയാണ്. മരണം അനിവാര്യമായിരിക്കെ ജീവിക്കുവാനായി ഇത്രയും അപമാനകരമായ നില എന്തിനു സ്വീകരിക്കണം? ശരി, യുധിഷ്ഠിരൻ പറയില്ല. ഭീമനും ഉള്ളിൽ തോന്നുന്നുണ്ടാവും, ഭീമന് പറയില്ല. ചേട്ടനെ പേടിച്ചിട്ടെങ്കിലും ഭീമന് പറയില്ല എന്ന് വെച്ചോളൂ. അർജുനൻ ഒട്ടും പറയില്ല. വളരെ ഇഷ്ടമാണ് അല്ലെ? എന്തൊക്കെ പറയാലും അർജുനൻ എല്ലാവരോടും സ്നേഹമാണ്. അവൻ നകുല സഹദേവന്മാരും അങ്ങനെ തന്നെയാണ്. ഇവരൊന്നും അവരെ കുറ്റപ്പെടുത്തുകയോ ഒന്നും ചെയ്യില്ല ധൃതരാഷ്ട്രരെ. പക്ഷേ ചുറ്റുമുള്ള ആൾക്കാർ പറയില്ലേ? അവിടുത്തെ പ്രജകളെ പറയൂ ഇല്ലയോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. പ്രജകൾ പറയുന്നുണ്ടായിരിക്കും, കണ്ടില്ലേ ആ ധൃതരാഷ്ട്രക്ക് നാണുണ്ടോ, എങ്ങനെയാ ചെന്നിരിക്കണേ നോക്കൂ, എന്തായാലും അവരൊക്കെ പറയുന്നുണ്ടായിരിക്കും അല്ലെ? അതാണ് ഇത്രയും അപമാനകരമായ നില എന്തിനു സ്വീകരിക്കണം? മരണസാധ്യതയുണ്ടെങ്കിൽ പോലും ശരിയായ മാർഗത്തെ അവലംബിക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഭൗതിക അസ്തിത്വത്തിലെ എല്ലാവിധ ദുരിതങ്ങളെയും സമാപ്തമാക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ് മനുഷ്യജീവിതം. അപ്പൊ ശരിക്കും ഒരു മനുഷ്യന്റെ ജീവിതം എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് ആത്മീയധാമത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇവിടെ ദുരിതങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? പലതരത്തിലുള്ള, ഒന്ന് ജന്മമൃത്യു ജരാവ്യാധി, അത് കഴിഞ്ഞാൽ വേറെ തരത്തിലുള്ള ദുരിതങ്ങൾ ഏതാണ് പറയുക? ആർക്കെങ്കിലും പറയാൻ സാധിക്കും? ത്രിവിധ ക്ലേശങ്ങൾ ഏതൊക്കെയാണ്? ആദി ഭൗതികം, പിന്നെ ആധ്യാത്മികം, ആദിദൈവികം, ആദിദൈവികം. അതിദൈവികം ആധ്യാത്മികം. ആണ്. എന്ന് പറയുന്നത് നമ്മളുടെ പ്രവൃത്തികൾ കൊണ്ട്, നമ്മുടെ ശരീരം കൊണ്ട്, മനസ്സുകൊണ്ട് നമ്മൾക്ക് വേണ്ടി ഉണ്ടാക്കുന്ന ദുരിതങ്ങളാണ്. ഇനി അതിഭൗതികം എന്ന് പറഞ്ഞാലോ, മറ്റുള്ള ജീവികളിൽ നിന്ന് ഒരാൾ നമ്മൾ ചീത്ത പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾക്കൊരു വിഷമം തോന്നുന്നുണ്ട് അല്ലെ? അതുപോലെ പ്രാണി കടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് അതിന് വേദന അനുഭവപ്പെടുന്നുണ്ട്. അതെല്ലാം വന്നു കഴിഞ്ഞിട്ട് എന്താണ്? അതിഭൗതികത്തിൽ വരുന്നതാണ്. ഇനി അതിദൈവികം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഈ സാംക്രമിക രോഗങ്ങള്, ഇപ്പൊ കോവിഡ് ഒക്കെ വന്നു അല്ലെ? അത് എല്ലാവരെയും ബാധിക്കുന്ന മാതിരി, അതാണ് ദേവതകൾ ത്രൂ വരുന്നതാണ് എന്നാണ് പറയുന്നത്. അവരെ നമ്മൾ ദുഃഖിപ്പിക്കുന്നത് കൊണ്ട് പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടാകുന്നത്, വരൾച്ച ഉണ്ടാവുന്നത്, അതെല്ലാം ഏതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരിക? അതിദൈവികമായിട്ട് വരുന്നതാണ്. ഈ തരത്തിലുള്ള ക്ലേശങ്ങൾ ഏത് സാമ്പത്തിക സ്ഥിതിയുള്ള ആളാണെന്നുണ്ടെങ്കിലും, എത്ര സൗകര്യമുള്ള ആളാണെന്നുണ്ടെങ്കിലും അനുഭവിക്കണം, വേണ്ടേ? നമ്മുടെ കാലാവസ്ഥയിലെ മാറ്റങ്ങൾ എന്ന് പറയുന്നത്, വരൾച്ച വന്നു കഴിഞ്ഞാലും എല്ലാവർക്കും അത് ബാധകമല്ലേ? അതുപോലെ ഒരു വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞാലും എല്ലാവർക്കും ബാധകമാണ് അല്ലെ? അത് പൈസ നോക്കിയിട്ടോ വിദ്യാഭ്യാസ യോഗ്യത നോക്കിയിട്ടാണോ വരുന്നത്? അല്ല. അതാണ് അതിദൈവിക ക്ലേശങ്ങൾ. അപ്പൊ ഈ ക്ലേശങ്ങൾ മുഴുവൻ എന്ത് വേണം? നമ്മൾ അനുഭവിക്കണം. അപ്പൊ ഈ എല്ലാ ദുരിതങ്ങളെയും സമാപ്തമാക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് നമ്മൾക്ക് തന്നിട്ടുള്ളത്? മനുഷ്യജീവിതം തന്നിട്ടുള്ളത്. ഭക്തിയുടെ സേവനം ചെയ്തിട്ട് ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് ആത്മീയ ലോകത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾക്ക് ഈ മനുഷ്യജീവിതം തന്നിട്ടുള്ളത്. അല്ലാണ്ട് മൃഗങ്ങളെ പോലെ ജീവിക്കാനല്ല എന്നാണ് പറയുന്നത്. ആകയാൽ ഈ അഭികാമ്യമായ ലക്ഷ്യം പ്രാപ്തമാക്കുന്ന തരത്തിലാവണം ജീവിതത്തെ ക്രമപ്പെടുത്തേണ്ടത്. ധൃതരാഷ്ട്രർ ആർജിച്ച ശക്തിയുടെ 80% ജീവിതത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ മിഥ്യാധാരണയാൽ ഇതിനോടകം പാഴാക്കി കഴിഞ്ഞിരിക്കുന്നു. ആകയാൽ ആത്യന്തികമായ ക്ഷേമത്തിനായി തന്റെ ലുപ്ത ജീവിതത്തിന്റെ ശിഷ്ടകാലം വിനിയോഗിക്കുക അദ്ദേഹത്തിന്റെ കടമയായിരിക്കുന്നു. ഇത്രയും കാലം 70കളിലോ 80കളിലോ അതിന് മേലെയായിരിക്കും അല്ലെ? ദ്വാപരയുഗ ആയതുകൊണ്ട് ആ അവസ്ഥയിലാണ് ആരുള്ളത്? ധൃതരാഷ്ട്രരുള്ളത്. അപ്പൊ ഇനി ബാക്കിയുള്ള കാലമെങ്കിലും എന്തിനു വേണ്ടി ഉപയോഗിക്കണം? ഭക്തിയുത സേവനത്തിന് വേണ്ടി ഉപയോഗിക്കണം അല്ലെ? ആത്യന്തിക ക്ഷേമം എന്ന് പറയുന്നത് ഇവിടെ നിന്ന് രക്ഷപ്പെടലാണ്. ഇനി മനുഷ്യ രൂപത്തിലുള്ള ജീവിതത്തിന്റെ ആസ്തികളെ യഥാവിധത്തിൽ ഉപയോഗപ്പെടുത്തുവാൻ കഴിയാത്തതിനാലാണ് അത്തരം ഒരു ജീവിതത്തെ ലുപ്ത ജീവിതം എന്ന് പറയുന്നത്. അപ്പൊ നമ്മളും എന്താണ് മനസ്സിലാക്കേണ്ടത്? നമ്മൾ ജീവിതത്തിനെ ഒരു ലുപ്ത ജീവിതമാക്കരുത്. ലുപ്ത ജീവിതം എന്ന് പറഞ്ഞാൽ എന്താണ്? കിട്ടിയതിന്റെ വില അറിയാണ്ട് അതിനെ നശിപ്പിക്കുക. കാരണം അടുത്തത് ഇനി ഒരു മനുഷ്യജന്മം എപ്പോഴാണ് നമുക്ക് ലഭിക്കുക എന്നുള്ളത് നമ്മളുടെ കയ്യിലല്ല ഉള്ളത്. ഭഗവാൻ നമ്മൾക്ക് തരണം അല്ലേ? നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ച്. ഭഗവാന് പക്ഷഭേദമൊന്നുമില്ല. ഭഗവാൻ നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ചാണ് തരിക. അതിനുള്ള യോഗ്യത നമ്മൾ നേടിയിട്ടുണ്ടാവണം അടുത്തത് ഒരു ജന്മം മനുഷ്യജന്മം കിട്ടാൻ. അതിന് ഗ്യാരണ്ടി ഇല്ല. അപ്പൊ എന്ത് ചെയ്യണം? കിട്ടിയ മനുഷ്യജന്മം നമ്മൾ എന്തിനു വേണ്ടി ഉപയോഗിക്കണം? മാക്സിമം ഉപയോഗിച്ച് ഈ ജന്മത്തിൽ തന്നെ നമ്മൾക്ക് ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് നമ്മൾ ഉപയോഗിക്കണം അല്ലേ?
അത്തരമൊരു കൃപണനെ ഭാഗ്യം കൊണ്ട് മാത്രമാണ് വിതുരരെ പോലെയുള്ള ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച വ്യക്തിയെ കണ്ടുമുട്ടാനും അദ്ദേഹത്തിന്റെ ഉപദേശപ്രകാരം ഭൗതിക അസ്തിത്വത്തിന്റെ അജ്ഞതയിൽ നിന്ന് മോചിതനാകാനും സാധിക്കുന്നത്. അപ്പൊ അത്രയും ഭാഗ്യമുള്ള ആൾക്കാർക്കാണ് ഇപ്പൊ ധൃതരാഷ്ട്രക്ക് അത്രയും ഭാഗ്യമുണ്ട്. എന്താ കാരണം? കൃഷ്ണരുടെ സന്നിധിയിലാണ് അത്രയും കാലം അദ്ദേഹം ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ ബലം മനസ്സിലായിട്ടില്ലെങ്കിലും പിന്നെയോ വിതുരരെ പോലുള്ള ഒരു ആചാര്യനെയാണ് കിട്ടിയിരിക്കുന്നത് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് കൊണ്ടുപോകാനായിട്ട്. അപ്പൊ നമ്മൾക്കും ഇപ്പൊ നമ്മളുടെയൊക്കെ ഒരു ഭാഗ്യം എന്ന് ആലോചിക്കണം ഇങ്ങനത്തെ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നത്. കാരണം നമ്മൾക്ക് മനസ്സിലാവുകയാണ് നമ്മുടെ ജന്മത്തിന്റെ ധർമ്മം എന്താണ്, നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഈ പുസ്തകത്തിൽ കൂടി പ്രഭുപാദൻ നമ്മളെ പഠിപ്പിക്കുകയാണ് അല്ലെ, ഭാഗവതത്തിൽ കൂടിയിട്ട്. അപ്പോ അതിനും നമ്മൾ പുണ്യം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ക്ലാസ് നമ്മൾക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് എന്ന് പറയാം അത്തരം ഒരു കൃപണന്, നമ്മളൊക്കെ കൃപണന്മാരാണ്. പക്ഷെ നമ്മൾക്ക് കുറച്ച് ഭാഗ്യമുണ്ട്. എന്താണ്? നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു നമ്മുടെ മനുഷ്യജന്മത്തിന്റെ യഥാർത്ഥ ഉദ്ദേശം എന്താണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇനി ഒരു 3 മിനിറ്റേ ഉള്ളൂ. ശ്ലോകം എത്രയാണ്? വലുതാണോ? കുറച്ചുണ്ട് അല്ലെ? അപ്പൊ നമുക്ക് അടുത്ത ശ്ലോകം നോക്കണ്ട. നമുക്കൊരു കാര്യം നോക്കാം. ശരിയാണ്. അപ്പൊ നമ്മൾക്ക് പറഞ്ഞു പുണ്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ, നമ്മൾ പറഞ്ഞു ഭഗവത്ഗീതയിലെ പുണ്യങ്ങൾ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മൾക്ക് എവിടേക്ക് പോവാം? നമ്മൾ ഒരുപാട് പുണ്യങ്ങൾ ചെയ്ത് എവിടേക്ക് നമ്മൾ പോവാ? പുണ്യങ്ങൾ ചെയ്താലും പാപങ്ങൾ ചെയ്താലും നമ്മൾ ഈ ഭൗതിക ലോകത്തിലേ ഉണ്ടാവുള്ളൂ. അതിനെ രണ്ടിനും ക്യാൻസൽ ചെയ്താൽ മാത്രമാണ് നമ്മൾക്ക് ഭഗവാന്റെ അടുത്ത് പോകാൻ പറ്റുള്ളൂ. അപ്പൊ ഒരുപാട് പുണ്യങ്ങൾ ചെയ്താൽ നമ്മൾ എവിടേക്കാണ് എത്തുക? സ്വർഗലോകങ്ങളിൽ എത്തുക. അപ്പൊ ഇത് കുറച്ചും കൂടി നല്ലതല്ലേ? ഒരു സ്വർഗലോകത്തിലെ ജീവിതത്തിനേക്കാളും ഈ ഭൗതിക സ്വർഗലോകത്തിലെ ദേവതമാർ പോലും ഈ ഭൂലോകത്ത് ജനിക്കണം എന്ന് ആഗ്രഹിക്കാറുണ്ട്, നമ്മൾ കേൾക്കാറുണ്ട്. അപ്പൊ എന്തുകൊണ്ടായിരിക്കും അവര് ഈ ഭൂലോകത്ത് ജനിക്കണം എന്ന് ആഗ്രഹിക്കുന്നത്? ആർക്കെങ്കിലും പറയാൻ സാധിക്കും? ഭഗവത് സേവനം ചെയ്യാൻ. ഭഗവത് സേവനം ചെയ്യാൻ പറ്റും എന്നുള്ളത് ഓക്കെയാണ്. ഓക്കെ, ഭഗവത് സേവനം അവിടെ ഇരുന്നും ചെയ്യാം. അവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും. അല്ല മാതാജി, അവിടെ എന്ന് പറയുമ്പോൾ ഒരുപാട് അപ്പൊ നമുക്ക് 2 പോയിന്റാണ് ഇവിടെ നോക്കേണ്ടത്. അവിടുത്തെ ആയുസ് എത്രയാണ്? അവിടെ സുഖമാണ്, ഭൂലോകത്തിനേക്കാളും സുഖമാണ് അവിടെ. പക്ഷെ അവിടുത്തെ ആയുസ് എന്ന് പറയുന്നത് 10,000 കൊല്ലമോ 1,00,000 കൊല്ലമോ ആണ്, അല്ലേ? ആണ്. അപ്പൊ അത്രയും കാലം നമുക്ക് സുഖിച്ച് ജീവിക്കാം. അപ്പൊ ഇവിടത്തെക്കാളും നല്ല ജീവിതമാണ് അവിടെ. അപ്പൊ നമ്മൾ അവിടെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പക്ഷെ എന്താ ദോഷം? ആ പുണ്യങ്ങൾ കഴിഞ്ഞു കഴിയുമ്പോ എവിടേക്ക് തിരിച്ചു വരണം? നമ്മൾ തിരിച്ചു വരണം, അല്ലെ? അപ്പൊ നമ്മൾ ഇവിടെ വന്നിട്ട് വീണ്ടും നമ്മൾ ഈ ദുരിതങ്ങളൊക്കെ അനുഭവിച്ച് വീണ്ടും ഭക്തി സേവനങ്ങൾ ചെയ്യണം ഭഗവാന്റെ അടുത്ത് എത്തണം എന്നുണ്ടെങ്കിൽ. ഇതാണ് ഒരു കാര്യം നല്ലത്. അപ്പൊ നമ്മൾക്ക് ഇപ്പൊ നമ്മൾ ഇവിടുന്ന് പുണ്യങ്ങൾ ചെയ്ത് അവിടേക്ക് പോയി കഴിഞ്ഞാൽ ഈ 10,000 കൊല്ലം 1 കൊല്ലം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇവിടെ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നത്. അത്രയും കാലം നമ്മൾ ഭൗതിക ലോകത്തിൽ തന്നെയുള്ളത്, ഭഗവാന്റെ അടുത്ത് പോയിട്ടില്ല. പക്ഷേ ഇവിടെ നമ്മൾക്ക് എന്താണ്, ഈ ഭൗതിക ലോകത്തിൽ നമ്മുടെ ആയുസ് എത്രയാണ്? 100 വർഷം. ഓക്കെ. അപ്പൊ ഈ 100 വർഷം കൊണ്ട് ഭക്തിയുത സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ, യഥാർത്ഥത്തിൽ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് എവിടേക്ക് പോവാം? ധാമത്തിലേക്ക് പോവാം. ധാമത്തിലേക്ക് പോവാം. അപ്പൊ ഏതാണ് ഈസി? ഭഗവാന്റെ ധാമത്തിൽ പോകും. രണ്ടാമത്തെ കാര്യം എന്താണെന്നുണ്ടെങ്കിൽ, നമ്മളുടെ ഈ സ്വർഗലോകങ്ങളിൽ ഒക്കെയുള്ള ഈ 100 കൊല്ലം എന്ന് പറയുന്നത് ബ്രഹ്മാവിന്റെ ലെവൽ വെച്ചിട്ടാണ് 100 കൊല്ലങ്ങളും 200 കൊല്ലങ്ങളൊക്കെ വരിക. നമ്മളുടെ ഭൂലോകത്തെ അല്ല. ഭൂലോകത്തെ 100 കൊല്ലം എന്ന് പറയുന്നത് ഒരു കണ്ണടച്ച് തുറക്കുന്ന സമയം പോലും ഇല്ല. ബ്രഹ്മവിമോഹന ലീല നടന്നത് 100 വർഷമാണ് നമ്മളുടെ ഇവിടത്തെ. പക്ഷെ ബ്രഹ്മാവിനെ സംബന്ധിച്ച് ഒരു കണ്ണ് അടച്ചു തുറക്കുന്നതിന്റെ ഉള്ളിലാണ് ഈ ബ്രഹ്മവിമോഹന ലീല മുഴുവൻ നടന്നിട്ടുള്ളത്. മനസ്സിലാവുണ്ടോ? അപ്പൊ അത്രയും കാലാണ് നമ്മൾ സ്വർഗലോകങ്ങളിൽ പോയിട്ട് വേസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഭഗവാന്റെ ധാമത്തിൽ പോവാണ്ട്, സ്വർഗലോകങ്ങളിൽ പോവുകയാണെങ്കിൽ. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾക്ക് ഏറ്റവും നമ്മൾ പുണ്യം ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് നമ്മൾക്ക് മനുഷ്യജന്മം കിട്ടിയിട്ടുണ്ട് ഈ ഭൂലോകത്തില്. അപ്പൊ വീണ്ടും സമയം കളയാണ്ട് എന്ത് ചെയ്യണം? എങ്ങനെയെങ്കിലും ഒരു സ്വർഗലോകങ്ങൾ പോകുന്നതിനേക്കാളും വിശിഷ്ടമാണ് ഈ ഭൂലോകത്തിലെ 100 കൊല്ലങ്ങൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. മനസ്സിലായോ? മനസ്സിലായോ? വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദേ ജയ ഗുരു മഹാരാജ് കി ജയ. ഗൗര പ്രേമാനന്ദേ ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ.